പത്തനംതിട്ട മണ്ഡലത്തിൽ വിജയസാധ്യതയുള്ള CPM സ്ഥാനാർത്ഥി MLA രാജു ബ്രഹ്മോ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നു. സ്ഥാനാർത്ഥിത്വ കാര്യത്തിൽ തീരുമാനം അറിയുവാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പത്തനംതിട്ട മണ്ഡലത്തിലെ CPM സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമായില്ല. എന്നാൽ വിജയസാധ്യതയുള്ള രാഷ്ട്രീയ താരങ്ങളിൽ രാജു ബ്രഹ്മം MLA തന്നെയാണ് മുൻപന്തിയിൽ. ഏറ്റവും വിജയസാധ്യതയുള്ള CPM നേതാവ് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം സ്പഷ്ടം, അത് രാജു ബ്രഹ്മം MLA തന്നെ. റാന്നിയുടെ ചരിത്രം എടുത്താൽ 1996, 2001, 2006, 2011, 2016 വർഷങ്ങളിൽ റാന്നി നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് മത്സരിച്ച് വിജയിച്ച പാരമ്പര്യമാണ് രാജു ബ്രഹ്മിനുള്ളത്. വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFIയിലൂടെ രാഷ്ട്രീയ രംഗപ്രവേശം നടത്തിയ ശ്രീ രാജു ബ്രഹ്മിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 1996 3429 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDFലെ ഫിലിപ്പോസ് തോമസിനെ തോൽപ്പിച്ച് ആദ്യമായി നിയമസഭയിൽ എത്തുന്നത്. 2001, 2006 4807, 14971 എന്നീ ഭൂരിപക്ഷങ്ങളിൽ UDFന്റെ എതിരാളികൾ വീണ്ടും തോൽപ്പിച്ചു. 2011 6614 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശ്രീ വിജിലി പനവേലിയേക്കാൾ മുൻപിൽ. പിന്നീട് 2016 ഇലക്ഷനിൽ 14596 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശ്രീമതി മറിയാമ്മ ചെറിയാനെ തോൽപ്പിച്ച് വീണ്ടും നിയമസഭയിലെത്തി. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ പട്ടികയിൽ മുൻനിരയിലെ പേരുകളിൽ ഒരാളാണ് ശ്രീ രാജു ബ്രഹ്മം. സമുന്നതനായ CPM നേതാവും റാന്നി നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ സാമാജികനുമാണ് അദ്ദേഹം. കഴിഞ്ഞ 23 കൊല്ലങ്ങളിലെ ജനസമ്മതി അദ്ദേഹത്തെ മാത്രം CPM സാരഥിയായി പത്തനംതിട്ട മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലെത്തുവാൻ പ്രാർത്ഥനാക്കുന്നു. കേരളത്തിലിപ്പോൾ പൊന്നാനി, പത്തനംതിട്ട മണ്ഡലങ്ങൾ മാത്രമാണ് CPMന്റെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനത്തിലെത്താനുള്ളത്. അതാത് മണ്ഡലങ്ങളിലെ പാർലമെന്ററി കമ്മിറ്റി യോഗത്തിൽ വിഷയം സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശം ചർച്ച ചെയ്യും. തുടർന്ന് വ്യാഴാഴ്ച സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ചേരും. സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശങ്ങൾ അതേപടി അംഗീകരിക്കുവാനാണ് സാധ്യത. വെള്ളിയാഴ്ച ഇടതുമുന്നണി യോഗം ചേർന്ന് സ്ഥാനാർത്ഥി പട്ടിക അംഗീകരിക്കുകയും ചെയ്യും. CPM സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ചർച്ചകളിൽ ആദ്യം വരുന്ന പേര് ശ്രീ രാജു ബ്രഹ്മം MLAയുടേത് തന്നെയായിരിക്കും എന്ന വിഷയത്തിൽ തർക്കമില്ല. രാഷ്ട്രീയ പ്രവർത്തനങ്ങളും സേവന മനോഭാവവും എല്ലാം വിരൽ ചൂണ്ടുന്നത് വിജയ പാരമ്പര്യം മാത്രം രുചിച്ചറിഞ്ഞ CPMന്റെ ഈ അനിഷേധ്യ നേതാവിലേക്കത്രേ. 1996 മുതൽ നിയമസഭയിൽ റാന്നിയെ പ്രതിനിധീകരിച്ച് നിൽക്കുമ്പോൾ തന്നെ എതിരില്ലാത്ത ജനസമ്മതൻ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉറച്ച വിശ്വാസം നേടിയ വ്യക്തിത്വമാണ് ശ്രീ രാജു ബ്രഹ്മാവിൻ്റെത്. ഒരു ദിനം കൂടി കാത്തിരിക്കേണ്ടി വരും CPMൽ ആര് മത്സരിക്കും എന്ന കാര്യത്തിലെ തീരുമാനം അറിയുവാൻ. സിറ്റിംഗ് MLAമാരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുവാൻ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. എന്നാൽ ഘടകകക്ഷികളും പത്തനംതിട്ട സീറ്റിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. JDS, NCP, കേരള കോൺഗ്രസ് എന്നിവയാണ് പത്തനംതിട്ട സീറ്റുകൾ അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. സെക്രട്ടേറിയറ്റ് യോഗം പരിഗണിച്ച ആദ്യ ലിസ്റ്റിൽ പത്തനംതിട്ടയിൽ രാജു ബ്രഹ്മം MLAയുടെ പേരാണ് ഉള്ളത്. രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റിത്തെളിഞ്ഞ CPMനുണ്ടോ സ്ഥാനാർത്ഥിത്വ കാര്യത്തിൽ തർക്കം. അവർ ഇവിടെയും ഉചിതമായ വ്യക്തിത്വത്തെ അരിപ്പയിലരിച്ച പൊന്നുപോലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കും. വരും ദിനങ്ങളിലെ കാഴ്ചകളിലേക്ക് ഇന്നത്തെ സ്ഥാനാർത്ഥിത്വ ചർച്ചയുടെ ഫലം മാറ്റിവെക്കുന്നു സിറ്റി ന്യൂസ്. സിറ്റി വാർത്തകൾ യൂട്യൂബിലൂടെ കാണുവാനും എല്ലാ വാർത്തകളുടെയും അറിയിപ്പ് നിങ്ങളിലെത്തുവാനും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൽ അമർത്തിയ ശേഷം താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തേണ്ടതാണ്.